എലിഫന്റ് കോറിഡോർ ഇവിടെ ഇതില്ലല്ലോ അങ്ങനത്തെ. AC മെല്ലായിട്ട് ഒഴിവാക്കി. എന്തായാലും നമ്മൾ കിട്ടാൻ സാധ്യത കുറവാണ്. നമുക്ക് വേണ്ടത്ര ഓക്സിജൻ കിട്ടും. സംഭവത്തിന് ഈ ആന നടക്കുന്ന വഴിയില്ലേ, ഇത് അതേപോലത്തെ ആന കണ്ടിട്ട് ആനേന്റെ വലിയ അതേപോലെ ഈ ചില ആന കണ്ടില്ലേ, കൊലകൊല്ലി എന്നൊക്കെ പേരിടുന്ന കണ്ടില്ലേ, 1-2 തവണ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ പിന്നെ വയനാട്ടിനെക്കാൾ കുറച്ചുകൂടി തിരക്കും. പള്ളിയൊക്കെ പെടുന്ന ചിലര് ഇവിടെ ചെറിയൊരു പള്ളി മാറ്റി. പിന്നെ ഗൂഡല്ലൂർ അങ്ങോട്ടേ കുറേ മോളെ എലിഫന്റ് പാസ് ഇവിടെ അതൊക്കെ ഉണ്ട്. ഈ വഴി ഗ്യാപ്പിൻ്റെ അടുത്ത് അതാ പാട്ടും പാടി ചിന്ത മൊബൈലൊക്കെ അവിടെ ഓഫാക്കി കോറിഡോർ. ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ തടി. ഇത് വെള്ളം എടുക്കുന്ന സ്ഥലമാട്ടോ, അവിടെ വെള്ളം അത്യാവശ്യം തണുപ്പായില്ലേ, ചൂടൊന്നും ലേശം തണുപ്പിട്ടില്ല ആയിക്കോട്ടെ. പിന്നെ നൈറ്റിൽ അങ്ങനെ പോയി എന്താണ് ഇവിടെ ഇത്ര ഈ ഒരു പ്രതിസന്ധി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്.